ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ചൂണ്ടിടാൻ വന്നിരിക്കുന്നത് നമ്മളെ പഴയ കായക്കുന്ന പുഴയിലേക്കാണ് നാട്ടിലെ. അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ എപ്പോഴും ഇവിടെ ചൂണ്ടിടാൻ വരലുണ്ടായിരുന്നു. എൻ്റെ കൂടെ ചൂണ്ടിടാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ ചങ്ക് ബ്രോസ് വിനുവും രാഹുലുമാണ്. ഇത് BRDC ഡാമിൻ്റെ താഴെയാണ് നമ്മൾ ചൂണ്ടിടാറ്. ഇവിടെ നൊളി, മലഞ്ചൽ, മേരോല്, ബ്രാല് അതുപോലുള്ള മീനുകളാണ് കൂടുതലായി അടിക്കാറ്. ഇടയ്ക്കെല്ലാം ഏരിയ അടിക്കലുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് പിന്നൊരു മീനും കൂടി ഇവിടെ വന്നിട്ടുണ്ടെന്ന് ചങ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് മീൻ കിട്ടുന്നു നോക്കാം. ഇവിടെ ബൈറ്റ്സ് ആയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കോഴീൻ്റെ കുടലാണ്. തലേ ദിവസത്തെ കുടലാണ് ബെസ്റ്റ്. അപ്പോൾ ഇത് നമ്മൾ 10-ൻ്റെയോ 12-ൻ്റെയോ കാളത്തിലേക്ക് കോർത്തിട്ട് ചെറിയൊരു കല്ലും കെട്ടിയിട്ട് ഇട്ടാൽ മതി. വലിയ ഇതാണെങ്കിൽ നമുക്കിത് കുറച്ച് ഒഴുക്കലുള്ള ഏരിയ ആയതുകൊണ്ട് കടലിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അറിയുന്നത് പോലെ ഇവിടെ അറിയാൻ പറ്റില്ല. ചെറുതായിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഉള്ളൂ. അത്ര പെട്ടെന്ന് അറിയാൻ പറ്റിയെന്ന് വരില്ല, ഇവിടെ ഒഴുക്ക് കൂടുതലായതുകൊണ്ട്. ഫ്രണ്ട്സ്, നമുക്കൊരു കിടിലം മടിഞ്ചി കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 1 മീറ്റർ നീളവും നല്ല വണ്ണമുള്ള സൈസാണ്. ഒരു 2 കിലോളം ഭാരം ഉണ്ടാവും. വൈകുന്നേരം 5 മണിക്ക് വന്ന് ഞങ്ങൾക്ക് രാത്രി ഒരു 7:30, 7:30, 7:45 ആയപ്പോഴാണ് മീൻ കിട്ടിയത്. അതിനുമ്പ് 2 പ്രാവശ്യം സ്ട്രൈക്ക് ചെയ്തതിന്, പക്ഷേ 2 മിസ്സായിരുന്നു. ഒന്ന് ലൈൻ കട്ട് ചെയ്തിട്ട് പോയി, പിന്നെ ഒന്ന് കുറച്ച് മുകളിലെത്തുമ്പോൾ തന്നെ ഹുക്കിന്ന് ഇളകിയിട്ട് പോയി. മീൻ അടിച്ച സമയത്ത് ഞങ്ങൾക്കിത് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ലൈൻ കട്ടായി പോകുന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മീൻ എടുത്ത് കരയിലെത്തിയതിന് ശേഷമാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് ക്ലിയർ കുറവായതുകൊണ്ടാണ് രാവിലെ വീണ്ടും ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് മീൻ വ്യക്തമായി കാണുന്ന തരത്തിൽ വീണ്ടും ഷൂട്ട് ചെയ്തത്. അപ്പം നമുക്കിനി ഇത് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും നോക്കാം. ഇതിനായിട്ട് ആദ്യം വേണ്ടത് 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, പിന്നെ 2 നുള്ളു ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. അപ്പോൾ തൊലി വലിച്ചിട്ട് ക്ലീൻ ചെയ്ത് വെച്ച മീനിലേക്ക് ഈ ചേരുവകളെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇടുക. ചെറുപുളി പിഴിഞ്ഞിട്ട് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു അരമണിക്കൂർ അതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം എണ്ണയിൽ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തിരുത്താനുണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക.